ഹായ് ഓൾ, അസ്സാം വലൈക്കും, വെൽക്കം ബാക്ക്. ഞാനിന്ന് ഫുഡ് റെസിപ്പി ആയിട്ടല്ല വന്നിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിന്നൊരു വ്ളോഗാണ്, ചെറിയൊരു വ്ളോഗ്, വലുതൊന്നുമല്ല, ചെറുതന്നെ. അപ്പം കാര്യമായിട്ട് പറയാനൊന്നുമില്ല. ഞാനിങ്ങനെ വയനാട് പോയാലും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വയനാട് ചുരം ഒന്ന് കയറി ഇറങ്ങിയാലോ? എന്നാൽ വരി, നമുക്ക് പോയാലോ? ഞങ്ങൾ പോയപ്പം തന്നെ ഒരു ഈവനിങ് ടൈം ആയിട്ടായിരുന്നു പോയത്. പക്ഷെ അത്ര ട്രാഫിക്കോ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ ചുരം കയറി. വയനാട് ചുരം കയറാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഈ വീഡിയോ കാണുന്നത് എന്തായാലും പോയി കാണുക. അതൊന്നൊന്നര ഫീൽ തന്നെ കേട്ടോ. വയനാട് ചുരം കയറുക എന്ന് പറഞ്ഞാൽ ലോക്ക്ഡൗൺ ആയവരെല്ലാവരും വീട്ടിലിരുന്ന് മുഷിഞ്ഞെന്ന് തന്നെ പറയാം. ലാസ്റ്റ് ഞങ്ങളിപ്പം പുറത്തിറങ്ങി ഇപ്പോഴാണ് പുറം ലോകം ശരിക്കും കാണുന്ന തന്നെ. മക്കളൊക്കെ ശരിക്കും ഇപ്പോഴാണ് കാണുന്നത് തന്നെ. അപ്പം മോനൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ മങ്കിനൊക്കെ കണ്ടു, കുരങ്ങനൊക്കെ കണ്ടു. കുരങ്ങനൊക്കെ ആദ്യമായിട്ട് കാണുന്ന തന്നെ മൂപ്പര്. അങ്ങനെ കുറച്ച് ഫുഡൊക്കെ കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആൾ. ഞങ്ങൾ പെട്ടെന്ന് തന്നെ റിട്ടേൺ അടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് കൂടുതൽ ടൈമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആൾക്കാരധികം കൂടുന്നതുകൊണ്ട് തന്നെ പോലീസ് ഉണ്ടായിരുന്നു. അവിടെ ആരെയും പാർക്ക് ചെയ്യാനോ ഒന്നിനും അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നല്ല സേഫായിട്ട് തന്നെ ചുരം കയറി ഇറങ്ങി. സോ ദാറ്റ്സ് ഇറ്റ്. കുഞ്ഞു വ്ളോഗാട്ടോ, വലിയ കുറേ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും.